ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു സ്മോൾ ബിൽഡിംഗ് എങ്ങനെ എർത്ത് റെസിസ്റ്റൻ്റ് ആക്കാമെന്നതാണ്. അതിൽ സൈറ്റ് സെലക്ഷൻ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ബിൽഡിംഗ് പ്ലാൻ ചെയ്യുമ്പം എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ കൺസ്ട്രക്ഷനിൽ നമ്മൾ മേസണറിയും പറഞ്ഞു, ഫൗണ്ടേഷനും പറഞ്ഞു. ഇനി ബാക്കി കൺസ്ട്രക്ഷനിൽ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് നമ്മൾ എടുക്കേണ്ടതെന്ന് നോക്കാം. ഡോർ ആൻഡ് വിൻഡോ ഓപ്പണിംഗ്. ഡോറിൻ്റെയും വാതിലുകളുടെയും ജനവാതിലിൻ്റെയും ഓപ്പണിംഗ് ഉണ്ടാവുമല്ലോ. അപ്പം അതിന് എന്തൊക്കെ കാര്യങ്ങൾ നോക്കാം. ഒരു ഭിത്തിയിൽ തന്നെ ഒന്നിലധികം ഡോറുകളും വിൻഡോകളും വളരെ അടുത്താണെങ്കിൽ, ഇപ്പോൾ ഇതൊരിപ്പം വോളാണ് എങ്കിൽ ഇതിൻ്റെ അടുത്തടുത്ത് കുറേ ഡോറുകളും വിൻഡോകളും അടുത്തടുത്ത് ഉണ്ടാവുന്നു എങ്കിൽ അത് പെട്ടെന്ന് കൊളാപ്സ് ആവും. എർത്ത് ഉണ്ടാകുമ്പോൾ എല്ലാം പെട്ടെന്ന് കൊളാപ്സ് ആവും. അപ്പോൾ അങ്ങനെ ഉണ്ടാവരുത്. ഒരു വാളിൽ ഒരു സ്ട്രെച്ചിൽ ഒന്നിലധികം കൂടുതൽ, അതായത് അടുത്തടുത്ത് കൂടുതൽ ഡോറുകളും വിൻഡോകളും കൊടുക്കാതിരിക്കുക. വിൻഡോകൾ എപ്പോഴും ഒരേ ലെവലിൽ കൊടുക്കുക. അതായത് ഗ്രൗണ്ട് ലെവലിന് ഇത്ര ഹൈറ്റ്, ആ ഹൈറ്റ് തന്നെ നമ്മൾ ഓരോ വിൻഡോസിനും കൊടുക്കുക. ഇനി നമ്മൾ ഈ വാളുകളിൽ നിർമ്മിക്കുന്ന ഓപ്പണിംഗ് ഉണ്ടാവില്ലേ, ഈ ജനവാതിലുകൾക്കും വാതിലുകൾക്കും വേണ്ടിയിട്ടുള്ള ഓപ്പണിംഗ്, അതൊരിക്കലും വാളിൻ്റെ നീളത്തേക്കാൾ കൂടുതലാവരുത്. അതിൻ്റെ വീതി, നമ്മൾ ഭിത്തിയിൽ നിർമ്മിക്കുന്ന ഓപ്പണിങ്ങിൻ്റെ വീതി ഒരിക്കലും വാളിൻ്റെ നീളത്തേക്കാൾ കൂടുതലാവരുത്. എപ്പോഴും വാളിൻ്റെ, അതായത് ഭിത്തിയുടെ എൻഡിലായിട്ട് ഡോറ് കൊടുക്കുക. ഇത് 500 മില്ലിമീറ്റർ, ക്രോസ് വാളിൽ നിന്നും 500 മില്ലിമീറ്റർ അകലെയായിട്ടാണ് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ അടുത്തടുത്തുള്ള രണ്ട് ഓപ്പണിംഗ് ഉണ്ടെങ്കിൽ അവ തമ്മിലുള്ള വീതി, അതായത് സ്പേസിങ്, അത് 600 mm കുറവാവാൻ പാടില്ല. ഓക്കെ, ഈ ഒരു ഫിഗർ നോക്കൂ. നമ്മൾ ഇവിടെ ഡോറ് കൊടുത്തോണ്ട് തന്നെ എന്ത് സംഭവിച്ചു? വാളും ഈ വാളുകൾക്കിടയിലുള്ള കണക്ഷൻ എന്ത് ചെയ്യും? അത് കുറച്ച് വീക്കാവും അല്ലേ? കോർണറിൽ ഡോറ് കൊടുത്തോണ്ട് തന്നെ വാളുകൾക്കിടയിലുള്ള കണക്ഷൻ ഒന്ന് വീക്കാവും. അപ്പോൾ തന്നെ പെട്ടെന്നൊരു ലോഡ് വന്നു കഴിഞ്ഞാൽ ത്രൂ ഔട്ട് ദ ലെങ്ത്തിൽ നമ്മൾ ഈ വോള് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഫെയിലിയർ ആവും അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രക്ചർ അതിൻ്റെ ഇടയിൽ കൊടുത്തപ്പം അതിനുള്ള ചാൻസ് കുറഞ്ഞു. ഇനിയിപ്പം ഇവിടെ കണ്ടോ, ലാർജ് വിൻഡോ ഓപ്പണിംഗ് കൊടുത്തു. അതെന്ത് ചെയ്യും? സ്ട്രോങ് ഡയറക്ഷനിലുള്ള വാളിൻ്റെ സ്ട്രെങ്ത് എന്ത് ചെയ്യും? കുറയ്ക്കും. ഇത്രയും വലിയ രീതിയിൽ ഓപ്പണിംഗ് കൊടുത്താൽ സ്ട്രോങ് ഡയറക്ഷനുള്ള വാളിൻ്റെ സ്ട്രെങ്ത് അത് കുറയ്ക്കും. അടുത്തത് റൂഫ്. റൂഫ് എന്ന് പറഞ്ഞാൽ 6 മീറ്ററിൽ കൂടുതലാണ് റൂഫിൻ്റെ സ്പാൻ എങ്കിൽ ട്രസ്സുകൾ ഉപയോഗിക്കുക. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ട്രസ്സുകൾ അല്ലേ, ഈ കഴുക്കോല് മാത്രമാണെങ്കിൽ അതിന് സ്റ്റെബിലിറ്റി കുറവായിരിക്കും. ഓക്കെ, അപ്പം കൂടുതൽ 6 മീറ്ററിലൊക്കെ നീളം വരുമ്പോൾ എപ്പോഴും നമ്മൾ ട്രസ്സഡ് റൂഫ് ഉപയോഗിക്കുക. ട്രസ്സഡ് ആകുമ്പോൾ പർലൈനുണ്ട് അവിടെ, അതേപോലെ തന്നെ കഴുക്കോലുകളുണ്ട്, റിഡ്ജ് ഉണ്ട്, അപ്പോൾ കുറച്ചുകൂടെ സേഫാണ് അല്ലേ? പിന്നെ ടൈപ്പ് ഓഫ് റൂഫ് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലീൻ ടു റൂഫ്. ഒരു വർഷത്തേക്ക് ചെരിഞ്ഞിരിക്കുന്ന റൂഫാണ് ലീൻ ടു റൂഫ്. 2 വർഷത്തേക്ക് തിരിഞ്ഞിരിക്കുന്നത് ഗേബിൾ റൂഫ്. 4 വർഷത്തേക്ക് ചെരിഞ്ഞിരിക്കുന്നത് ഹിപ്പ് റൂഫ്. എപ്പോഴും 4 സൈഡഡ് സ്ലോപ്പിംഗ് റൂഫാണ് ഏറ്റവും കൂടുതൽ സ്ട്രോങ്. 2 സൈഡിനെ അപേക്ഷിച്ച് 2 സൈഡ് ആണെങ്കിൽ അത് ഗേബിൾ റൂഫാണ്. ഗേബിൾ റൂഫിനെ അപേക്ഷിച്ച് ഹിപ്പ് റൂഫിനാണ് കൂടുതൽ സ്ട്രെങ്ത് കൂടുതലുള്ളത്. കാരണം ഗേബിൾ വാള് പെട്ടെന്ന് കൊളാപ്സ് ആവും, അതുകൊണ്ടാണ്. ഇനി ജാജാസ്. എന്താ ജാജാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൺഷെയ്ഡിൽ കൊടുക്കുന്ന ഈ സ്ലോപ്പായിട്ടുള്ള സ്ട്രക്ചറില്ലേ, പുറത്തോട്ട് സ്ലോപ്പ് ചെയ്ത ഒരു കാൻഡിലീവർ സ്ട്രക്ചർ, സൺഷെയ്ഡ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അതാണ് ജാജ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ പ്രൊജക്ഷൻ 0.9 മീറ്ററിനേക്കാളും കൂടുതലാവരുത്. ഇനിയിപ്പോൾ അതിലും ലാർജ് പ്രൊജക്ഷൻ കൊടുക്കണമെങ്കിൽ ബീമും കോളും കൊടുക്കുക. അടുത്തത് പാരപ്പറ്റ്. പാരപ്പറ്റ് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മൾ എപ്പോഴും മേസണറി പാരപ്പറ്റാണ് പെട്ടെന്ന് കൊളാപ്സ് ആവുക. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ പാരപ്പറ്റ് ബ്രിക്കൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിന് 300 mm ഹൈറ്റെങ്കിലും കൊടുക്കുക.
ഓക്കെ, മാത്രമല്ല എന്നിട്ട് അതിനൊരു അയൺ റെയിലിങ്ങും കൂടെ കൊടുക്കുക. ഇനിയിപ്പം ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സമയത്ത് നമ്മൾ കോൺക്രീറ്റും മോർട്ടാറൊക്കെ ഉണ്ടാക്കേണ്ട സമയത്ത് നമുക്കറിയാം റിവർ സാൻഡാണ് ഏറ്റവും നല്ലത്. റിവർ സാൻഡ് ഉപയോഗിക്കാം, അതായത് പൂഴി ഉപയോഗിക്കുക, കടൽ പൂഴി. അത് പ്രോപ്പർലി ക്ലീൻ ആയിരിക്കണം, അതിലെന്തുണ്ടാവരുത്, പെബിൾസ് കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ അത് സ്ക്രീൻ ചെയ്തെടുക്കണം. എപ്പോഴും കോഴ്സ് അഗ്രിഗേറ്റ്, അതിൻ്റെ സൈസ് 30 mm കൂടുതലാണെങ്കിൽ അത്തരത്തിലുള്ള കോഴ്സ് അഗ്രിഗേറ്റ് ഉപയോഗിക്കാതിരിക്കുക. എപ്പോഴും അഗ്രിഗേറ്റ് എന്തായിരിക്കണം, വെൽ ഗ്രേഡഡോ ആംഗുലാറോ ആയിരിക്കണം. പിന്നെ മാത്രമല്ല നമ്മൾ ഈ മോട്ടാർ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പറഞ്ഞാൽ നമ്മൾ വാട്ടർ ആഡ് ചെയ്യണതിന് മുന്നേ, സിമെൻറ്റിലേക്കും അഗ്രിഗേറ്റിലേക്കും വാട്ടർ ആഡ് ചെയ്യണതിന് മുന്നേ അതിനെ ഡ്രൈ മിക്സ് ചെയ്യാം, ഒന്ന് ഡ്രൈ ആയിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതും നിർബന്ധമാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി കുറച്ച് RC ബാൻഡുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. പ്ലിന്ത് ബാൻഡ്, ലിൻഡിൽ ബാൻഡ്, റൂഫ് ബാൻഡ്, ഗേബിൾ ബാൻഡ്. ഓക്കെ, ഈ ഒരു ഫിഗറിൽ കണ്ടോ, ഇതാണ് ലിൻഡിൽ ബാൻഡ്, ലിൻഡിൽ കൊടുക്കുന്ന ബാൻഡിൽ. പിന്നെ അതേപോലെ തന്നെ റൂഫ് ബാൻഡിലുകൾ ഇവിടെ ഉണ്ടാവും, റൂഫിലുള്ള ബാൻഡിൽ. ഓക്കെ, ഈ ഫിഗർ കുറച്ച് ക്ലിയർ ഇല്ല, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ. ബാൻഡ് പറഞ്ഞാൽ എന്താ, ഒരു ബ്രേക്ക് ഇല്ലാത്തൊരു സ്ട്രക്ചറാണ്. ഇപ്പോൾ ബിൽഡിങ്ങുകളിൽ കൊടുക്കുന്നത് ലിൻഡിൽ ബാൻഡ് കൊടുക്കുന്നുണ്ട്, ഗേബിൾ ബാൻഡ്, റൂഫ് ബാൻഡ്, ലിൻഡിൽ ബാൻഡ് അല്ലേ. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇനി റെട്രോ ഫിറ്റിംഗ് എന്നുള്ള നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. റെട്രോ ഫിറ്റിംഗ് എന്തിനായിരുന്നു, ഈ ഓൾഡ് ബിൽഡിങ്ങുകളെ സീസ്മിക് റെസിസ്റ്റൻസ്, എർത്ത് റെസിസ്റ്റൻ്റ് ആക്കി എടുക്കുന്നതാണ് റെട്രോ ഫിറ്റിംഗ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, എല്ലാ എലമെൻറ്റും ഒരേ യൂണിറ്റായിട്ട്, ഒരു ഇൻ്റഗ്രൽ യൂണിറ്റായിട്ട് ആക്കിയെടുത്തിട്ടാണ് റെട്രോ ഫിറ്റിംഗ് നടത്തുന്നത്. ഇത് മോസ്റ്റ് എക്കണോമിക്കലാണ്, ഫാസ്റ്റസ്റ്റ് മെത്തേഡാണ്. ബിൽഡിങ്ങുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഫാസ്റ്റസ്റ്റ് മെത്തേഡ് ഓഫ് എർത്ത് റെസിസ്റ്റൻസ് ആണ് റെട്രോ ഫിറ്റിംഗ് എന്ന് പറയുന്നത്. അതിനുള്ള കുറച്ച് മെത്തേഡുകളാണ് പറയാൻ പോകുന്നത്. അതായത് കോർണറിലൊക്കെ ഈ സീസ്മിക് ബെൽറ്റ് വെച്ച് സ്ട്രെങ്തേൺ ചെയ്യുക. ഇനി ആങ്കർ ഫ്ലോർ ജോയിസ്റ്റ് യൂസ് ചെയ്യുക, ബ്രാക്കറ്റുകളുള്ള ആങ്കർ ഫ്ലോർ ജോയിസ്റ്റ് ഉപയോഗിക്കുക. പിന്നെ വെർട്ടിക്കൽ റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കുക, സ്റ്റോറികൾക്കിടയിലുള്ള കണക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ എൻഗേജസ് ദ വാൾ ഓപ്പണിംഗ് വിത്ത് റീഇൻഫോഴ്സ്മെൻറ്റ്, വാളിലുള്ള ഓപ്പണിങ്ങൊക്കെ റീഇൻഫോഴ്സ്മെൻറ്റ് വെച്ച് ചെയ്യാം. ഇനി എർത്ത് റെസിസ്റ്റൻസ് ഓഫ് ടോൾ ബിൽഡിംഗ്, കുറച്ചുകൂടെ നീളം കൂടിയ ബിൽഡിങ്. ഇതുവരെ നമ്മൾ പറഞ്ഞ എന്താ, ഷോർട്ട് ബിൽഡിങ്ങുകൾ അല്ലേ, സ്മോൾ ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ടോൾ ബിൽഡിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ നമ്മൾ എപ്പോഴും എന്താ ചെയ്യേണ്ടത്, ഈ ടോൾ ബിൽഡിങ്ങിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എർത്ത് സമയത്ത് ലാർജ് ഹൊറിസോണ്ടൽ ഫോഴ്സുകൾ വരും. അതുകൊണ്ട് തന്നെ ഷിയർ വാളുകൾ നിർമ്മിച്ചു കൊടുക്കുക. ഷിയർ വാൾ എന്ന് പറഞ്ഞാൽ ഒരു RCC എൻക്ലോഷറാണ്. അതിൻ്റെ ഉള്ളിൽ എന്തുണ്ടായിരിക്കും, റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, എപ്പോഴും ഷിയർ വാള് നമ്മൾ 2 ദിശയിലും കൊടുക്കണം. അതായത് മുകളിൽ നിന്ന് താഴത്തോട്ടും കൊടുക്കണം, പിന്നെ അതേപോലെ തന്നെ അതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലും നമ്മൾ എന്ത് കൊടുക്കണം, ഷിയർ വാള് കൊടുക്കണം. ഫസ്റ്റ് ഫിഗറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എങ്ങനെയാണ് ഷിയർ വാള് കൊടുക്കുക എന്നുള്ളത്. ഇനി 2 മെത്തേഡ് വഴി നമുക്ക് ഒരു ടോൾ ബിൽഡിങ്ങിൻ്റെ സീസ്മിക് റെസിസ്റ്റൻസ് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യത്തെ മെത്തേഡാണ് ബേസ് ഐസൊലേഷൻ മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ എനർജി ഡിസിപ്പേറ്റിംഗ് ഡിവൈസസ് ഉപയോഗിക്കുക. ഈ 2 മെത്തേഡ് ഉപയോഗിച്ച് ടോൾ ബിൽഡിങ്ങിൻ്റെ എർത്ത് റെസിസ്റ്റൻസ് നേടിയെടുക്കാൻ പറ്റും. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, താങ്ക് യു.